ജില്ലയിൽ നിന്നും അതിരപ്പള്ളിയിലേക്കാണ്. അതിരപ്പള്ളിയിലേക്ക് നമ്മൾ സാധാരണ പോകുന്ന റൂട്ടല്ല പോകുന്നത്. നമ്മൾ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു റൂട്ട് പിടിക്കാന്നുള്ള പ്ലാനിലാണ്. മലയാറ്റൂർ വഴിയുള്ള ഒരു റൂട്ടാണ്, ഒരു ഫോറസ്റ്റ് റൂട്ടാണ്. നമുക്കെന്തായാലും പോയി നോക്കാം. ഇപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് കൊച്ചി കളമശ്ശേരിയാണ്. നമ്മൾ അതിരപ്പള്ളി പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. നമ്മൾ സാധാരണ പോകുന്ന റൂട്ടല്ല പോകുന്നത്, നമ്മളൊരു ഡിഫറെൻറ്റ് റൂട്ട് പിടിക്കാമെന്നുള്ള പ്ലാനിലാണ്. മലയാറ്റൂർ വഴി ഒരു കല്ലാല എസ്റ്റേറ്റ് വഴിയുള്ളൊരു റൂട്ടുണ്ട്. എന്തായാലും പോയി നോക്കാം. നമുക്ക് റൂട്ടിനെ കുറിച്ച് വലിയ ഐഡിയ ഒന്നുമില്ല, എന്നാലും എന്താ അവസ്ഥ ഒന്ന് പോയി നോക്കാം. ഒരു ഫോറസ്റ്റ് റൂട്ടാണെന്നാണ് കേട്ടിട്ടുള്ളത്. നമ്മൾ 5 മണിക്ക് ഇറങ്ങാനൊക്കെ പ്ലാൻ ചെയ്തായിരുന്നു, പക്ഷേ ഇപ്പോൾ സമയം 10 മണിയായിട്ടുണ്ട്. നല്ല മഴയാണ് കേട്ടോ. മഴയാണെങ്കിലും വെയിലാണെങ്കിലും ഈ മെട്രോയുടെ പില്ലറുകൾ ഒരു ആശ്വാസമാണ് കേട്ടോ. നമുക്ക് ഇതിൻ്റെ താഴെ കൂടെ ഇങ്ങനെ പോയാൽ മതി. ബൈക്കൊക്കെ ആണെങ്കിൽ സുഖമാണ്. പക്ഷേ എന്ത് ചെയ്യാനാ, 4 വരെ മെട്രോ. നമ്മൾ നെടുമ്പാശ്ശേരി റോഡിനാണ് കയറേണ്ടത്. കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ട്. നമ്മളെന്തായാലും മാപ്പ് നോക്കിയിട്ട് പോവാം. ഒരു കിടിലൻ സ്പോട്ട്. നമുക്ക് ഈവനിങ് ഒക്കെ വന്നിരിക്കാൻ പറ്റിയ ഒരു കിടിലൻ സ്പോട്ടാണ് ഇത്. വാവ്, ബോട്ട് സർവീസ് ഒക്കെ ഉണ്ട് അല്ലേ? ഓ, ഇവിടെ ബോട്ടൊക്കെ കാണുന്നുണ്ട് കേട്ടോ. എന്താ സംഭവം എന്നറിയില്ല, ബോട്ട് സർവീസ് ആണോ അതോ ഇനി എന്താണെന്ന് അറിയില്ല. പെഡൽ ബോട്ടുകളൊക്കെ കാണാനുണ്ട് ഇവിടെ. ആ ഇതാണ് മലയാറ്റൂർ. എന്ത് രസമല്ലേ കാണാൻ. ഇത് നമ്മുടെ മലയാറ്റൂർ ചർച്ചിലേക്കുള്ള റോഡാട്ടോ. മലയാറ്റൂർ കുരിശുമുടി ചർച്ചിലേക്കുള്ള റോഡാണ്. ആ ഇതാട്ടോ സ്പോട്ട്. നമ്മളെ കുരിശുമുടി മലയിലേക്ക് കയറുന്ന ആ ഒരു സ്ഥലമാണിത്. കിടിലൻ സ്പോട്ടിലെ. വാവ്, ജസ്റ്റ് ഒന്ന് ഇതാക്കി നോക്കിയാൽ മതി. റോഡിലെടുക്കും. നമ്മളിപ്പോൾ ഉള്ളത് മലയാറ്റൂർ പള്ളീൻ്റെ അടുത്താണ്. ഇതാ ഈ കാണുന്ന സ്പോട്ടിലാണ് കേട്ടോ നമുക്ക് മെഴുകുതിരിയൊക്കെ കത്തിക്കാൻ പറ്റുന്ന സ്ഥലം. ഈ ഒരു സ്പോട്ട് നോക്ക് നിങ്ങൾ, എന്ത് രസമാണ്, ഒരു രക്ഷയില്ലല്ലേ. നമുക്ക് ആ ഒരു റൂട്ടാട്ടോ പോകുന്നത്. ആ കാണുന്ന ഒരു റൂട്ടാണ്, ആ വണ്ടി പോകുന്ന റൂട്ടാണ് നമുക്ക് പോകേണ്ടത്. നമ്മൾ ജസ്റ്റ് ഈ ഒരു പള്ളിയുടെ ഭാഗത്തേക്ക് കയറിയെന്നേ ഉള്ളൂ. കനാൽ ബണ്ട് റോഡിലാണ് ഇത്. സൈഡിൽ കൂടെ ഒരു കനാല് പോകുന്നുണ്ട്. ഓ, ഈ റൂട്ട് ഒരു രക്ഷയില്ല. ഭയങ്കര തണുപ്പൊക്കെ വന്ന്. ഇത് ജസ്റ്റ് പട്ടി. അയ്യോ, അപ്പോ
കാട്ടുപട്ടിയായിരുന്നു ഗൈസ്. കാട്ടുപട്ടിയോ? അതൊന്നും പട്ടിയാടാ, അതൊരു പട്ടിയൊക്കെ ഉണ്ടോ? നമ്മൾ മഴ പെയ്തപ്പോൾ കോട്ടിടാൻ വേണ്ടിയിട്ട് വീണ്ടും നിർത്തിയതാണ്. അപ്പോൾ ഇതിന് മഴ പോയി. എന്തായാലും ഇനിയിപ്പോൾ കോട്ടിട്ടിട്ട് തന്നെ റൈഡ് ചെയ്യാന്നുള്ള പ്ലാനാണ്. അത്യാവശ്യം തണുപ്പൊക്കെ ഉണ്ട്. എവിടുന്നോ ഒരു അരുവി ഒഴുകുന്ന ഒരു സൗണ്ടൊക്കെ കേൾക്കാനുണ്ട് കേട്ടോ. ഇവിടെ അതെന്താ കാട്ടുപോത്താണോ? കാട്ടുപോത്താണോ? കാട്ടുപശു കാട്ടുപശു ഞാനിപ്പോൾ എടുത്തിട്ടുള്ള ഗൂഗിൾ മാപ്പിൽ കല്ലാല എസ്റ്റേറ്റ് എന്ന് പറഞ്ഞ സ്ഥലമാണ്. അവിടെയാണ് നമുക്കൊരു ചെക്ക് പോസ്റ്റ് ഒക്കെ ഉള്ളത്. എന്തായാലും ഗൂഗിൾ മാപ്പ് പറയണ പോലെ പോയി നോക്കാം. ചേച്ചി പറയണതാണല്ലോ ശരി. ഓ, ഈ ഒരു സ്പോട്ട് നോക്കി. ഇതൊക്കെ ഇട്ട് റോഡാ. പക്ഷെ ഇത് വേറെ റോഡാണ്. പക്ഷെ നമ്മൾ പോകേണ്ടത് ഈ റൂട്ടാണ്, റൈറ്റാണ്. ഇതാണ് നമ്മളെ റൂട്ട്. വാ, നമ്മൾ പോകേണ്ട റൂട്ട് ഇതാണ്. എന്തൊക്കെ പറഞ്ഞാലും എറണാകുളത്ത് നിന്ന് എത്ര ഒരു 10-20-25 കിലോമീറ്റർ അല്ലേ? 30 കിലോമീറ്റർ അത്രേ ഉള്ളൂ. അതിന്റെ ഉള്ളിലാണ് ഇജാതി വൈബ്. അതിന്റെ ഒരു ബ്യൂട്ടി നോക്ക് നിങ്ങള്. ഈ ഒരു റൂട്ടിന്റെ നമ്മൾ ആതിരപ്പള്ളിക്ക് വേറൊരു റൂട്ട് എടുക്കാന്നുണ്ടെങ്കിൽ ഏറ്റവും കിടിലനായിട്ടൊരു റൂട്ട്, കൊച്ചിയിൽ നിന്ന് വരുമ്പോൾ ഏറ്റവും കിടിലനായിട്ടുള്ളൊരു റൂട്ട് തന്നെ കേട്ടോ ഇത്. നമ്മളാ നോർമൽ റൂട്ടിലേക്ക് പോകുന്നതിനെ നല്ലത് ഒരു റൗണ്ട് ട്രിപ്പായിട്ട് ഈ ഒരു റൂട്ട് പിടിക്കുന്നതായിരിക്കും അല്ലേ നല്ലത്. നമുക്ക് സുന്ദരമായിട്ട് എൻജോയ് ചെയ്ത് പോകാൻ പറ്റിയ റൂട്ട്. റോഡ് റബ്ബറൈസ്ഡ് ഒന്നല്ല. ബാക്കി റോഡുകളൊക്കെ അതിരപ്പള്ളികളൊക്കെ റബ്ബറൈസ്ഡാണ്. പക്ഷെ ഇത് റബ്ബറൈസ്ഡ് ഒന്നും അല്ലെങ്കിലും ഈ ഒരു വ്യൂ അത്യാവശ്യം നല്ല റോഡ് തന്നെയാണ്. കുഴപ്പമൊന്നുമില്ല. നമുക്ക് കാറായിട്ടാണെങ്കിലും ബൈക്കായിട്ടാണെങ്കിലും ഒക്കെ പോകാൻ പറ്റിയ റൂട്ട് തന്നെയാണ്. ചായ കത്തിക്കാടിക്കണം. മലയാറ്റൂർ കല്ലള ഫുൾ തേക്കുകളാണ് കേട്ടോ. എല്ലാം തേക്കുകളാണ്. ഒക്കെ വനം വകുപ്പിന്റെ ഏരിയ ആണ്, ഫോറസ്റ്റ് ഏരിയ ആണ്. എല്ലാം കംപ്ലീറ്റ് തേക്കുകളാണ്. ചെറിയ ചെറിയ നമുക്ക് കാമായിട്ടുള്ള സ്ഥലമായതുകൊണ്ട് തന്നെ നമ്മൾ ബൈക്കിൽ പോകുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു പിന്നെ അരുവികളുടെ സൗണ്ടുകളൊക്കെ കേൾക്കാൻ പറ്റുന്നുണ്ട്. ആനകളൊക്കെ ആനയൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണ്. എന്തായാലും ഇരുട്ടുന്നതിന് മുമ്പ് മാത്രമാണ് ഈ റൂട്ടിലൂടെ പോകാൻ പറ്റുള്ളൂ. എല്ലാ ഫോറസ്റ്റ് ഏരിയകളും പോലെ. നമ്മളിപ്പോൾ കുറച്ച് ആൾതാമസമൊക്കെ ഉള്ള ഒരു ഏരിയയിൽ എത്തിയിട്ടുണ്ട്. കുറച്ച് വീടുകളൊക്കെ കാണിക്കുന്നുണ്ട്. ഫോറസ്റ്റ് ഓഫീസ് ആണല്ലേ ഇത്. ആ കാണുന്നതാണ് ഫോറസ്റ്റ് ഓഫീസ്. മാനുണ്ടോ അവിടെ? ബോർഡ് ഉണ്ടല്ലേ. ആനയും മാനൊക്കെ ഉണ്ട്. ആനയും മാനും കാട്ടുപോത്തൊക്കെ ഉണ്ട്. അത്യാവശ്യം ഒരു തിക്ക് ഫോറസ്റ്റ് തന്നെയാണ് സംഭവം. ചെക്ക് പോസ്റ്റ് എത്തിയിട്ടാ നമ്മള് നമ്മള് ചെക്ക് പോസ്റ്റ് കഴിഞ്ഞു. ചെക്ക് പോസ്റ്റിൽ ഒരു ചാർജ് ഉണ്ട്. 2 വീലറിന് 10 രൂപയാണ് വരുന്നത്. അവിടെ നമ്മളെ പേരും ഡീറ്റെയിൽസും നമ്പറൊക്കെ എഴുതി കൊടുക്കുക, അത്രേ ഉള്ളൂ. ചെറിയൊരു ചെക്ക് പോസ്റ്റാണ്. ഈ ഒരു റൂട്ട് ഇത്രയൊന്നും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ലല്ലോ. കാരണം ഒരു ഡിഫറെൻറ്റ് റൂട്ട് എടുക്കുക എന്ന് വിചാരിച്ചു. പക്ഷേ ഇത് കുറച്ച് പ്രതീക്ഷിച്ചതിലും അപ്പുറത്താണ് വ്യൂസൊക്കെ.
അരുവികളാണ്. ഇതൊരു നമ്മളെ ബൈക്കിൽ പോകുമ്പോഴുള്ളൊരു രസം വേറെ തന്നെ അല്ലേ? ബൈക്കിൽ പോകുമ്പോഴുള്ള ആ ഒരു ഫീല് അത് വേറെ തന്നെയാണ്. ഒന്നും പറയാനില്ല, കിടിലൻ സ്പോട്ട്. ഇതിലെ റൂട്ട് നമ്മളൊരു ഡെസ്റ്റിനേഷൻ അല്ലല്ലോ, നമ്മൾ ആ റൂട്ട് ആ റൈഡാണ് നമ്മൾ എൻജോയ് ചെയ്യുന്നത്. അതിന് പറ്റിയൊരു ഒരു റൈഡ് എൻജോയ് ചെയ്യാൻ ഇത്രയും നല്ലൊരു സ്പോട്ട് ഈ ഒരു ഏരിയയിൽ. അമേസിങ്. നമ്മളിപ്പോൾ ഇവിടെ കുറച്ച് നേരമൊക്കെ സ്പെൻഡ് ചെയ്തു കേട്ടോ. ഒന്നും പറയാനില്ല, ഒരു രക്ഷയില്ല. കിടിലൻ സ്പോട്ട്, ഒരു ഡിഫറെന്റ് സ്പോട്ട്, പ്രത്യേക ഒരു വൈബാണ്. എങ്ങനെ പറയേണ്ടതെന്ന് അറിയില്ല, അത്രക്കും കിടിലനായിട്ടുണ്ട്. നമ്മളിങ്ങനെ വരുമ്പോൾ ഇവിടെ ഒരു ജംഗ്ഷൻ എത്തും. അവിടുന്ന് നമുക്ക് റൈറ്റാണ് കേട്ടോ പോകേണ്ടത്. ചാലക്കുടി അതിരപ്പള്ളി റൂട്ടൊക്കെ ഈ റൈറ്റിലേക്കുള്ള റോഡാണ്. ഇവിടെ എത്രത്തോളം കാമാണെന്നുള്ളത് നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. ഇതൊരു സ്കൂളാണ്. പ്ലാന്റേഷൻ, കാലടി പ്ലാന്റേഷൻ ഹയർ സെക്കൻഡറി സ്കൂൾ. കിടിലൻ സ്പോട്ട്. കിടിലൻ മഴ വരുന്നുണ്ട്. ആ ഫീല്. നട്ടുച്ചയാണ്ടോ സമയം, നട്ടുച്ച 1:30 സമയം. 1:30 ഒരു അവസ്ഥയാണിത്. മഴ പെയ്തു. ഈ ഒരു ഫീല് ഇത് അനുഭവിച്ചാലേ അറിയാൻ പറ്റൂ. നല്ല മഴ. നമുക്ക് മഴ അധികം കൊള്ളുന്നില്ല, പക്ഷെ ആ ഒരു ഫീല്. എടാ വണ്ടി എടുത്തോ. എൻ്റെ അമ്മോ, മഴ കൊണ്ട്. നമുക്ക് നല്ലൊരു മഴ കിട്ടി. നമുക്ക് ഇവിടെ ഒരു ഷെഡ് കിട്ടിയപ്പോൾ നമ്മൾ കയറി നിന്നതാണ്. ഒരു രക്ഷയില്ല കേട്ടോ. കിടിലനാണ്. കിടിലൻ എന്ന് പറഞ്ഞാൽ കിടിലൻ. നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ടുള്ളത് അവിടെ പുഴ ഒഴുകുന്നുണ്ട്. നമ്മൾ ആ പാലം ക്രോസ് ചെയ്യുമ്പോൾ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അതാണ് നമ്മൾ വന്ന വഴി. സുരാജിത അതിശക്തമായ ഫോട്ടോഗ്രാഫിയിലാണ്. നമുക്ക് അതിരപ്പള്ളിയുടെ ആ ഒരു വൈബ് കിട്ടിത്തുടങ്ങി. ആ ഒരു റൂട്ടിൻ്റെ ഒരു ഭംഗി. കിടിലൻ റൂട്ടാണ് കേട്ടോ. ഈ മരങ്ങളാണ് ആ റൂട്ട്. അതിരപ്പള്ളി റൂട്ടിൻ്റെ മൊത്തം ഈ ഒരു സാധനം. ഒരു സാധനം. ഇത് മറ്റേതാടാ, ഒലീവ് ഇല്ലേ, ഒലീവ് ഓയിലോ, ആ സാധനം. നല്ല മരമാണ്. ഈ ഒരു പാലം കാണുമ്പോൾ നമുക്ക് എല്ലാവർക്കും മനസ്സിലാവും നമ്മൾ അതിരപ്പള്ളി എത്താറായി എന്നുള്ളത്. വെറ്റിലപ്പാറ ബ്രിഡ്ജ്.
അതിരപ്പള്ളിയുടെ അതിൻ്റെ എല്ലാ രൗദ്ര ഭാഗങ്ങളോടും കൂടിയുള്ള വ്യൂ ആണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ നമ്മൾ തിരിച്ച് എറണാകുളത്തേക്ക് തന്നെ റൈഡ് ചെയ്യാൻ കേട്ടോ. നേരം ഏകദേശം ഇരുട്ടി തുടങ്ങി. ഇനിയിപ്പോൾ കൂടുതൽ കാഴ്ചകളൊന്നുമില്ല. നമ്മൾ തിരിച്ചു പോകുന്നത് വന്ന വഴിയല്ല, ഏഴാറ്റുമുഖം അങ്കമാലി വഴിയാണ് നമ്മൾ തിരിച്ചു പോകുന്നത്. ഇവിടുന്ന് റൈറ്റാണ് കേട്ടോ. നമ്മൾ ലെഫ്റ്റിൽ നിന്നാണ് രാവിലെ വന്നത്. ഇപ്പം നമുക്ക് റൈറ്റിലേക്കാണ് കേട്ടോ പോകേണ്ടത്. നമ്മൾ സാധാരണ പോകുന്ന റൂട്ടാണ്. എന്തായാലും ഒരു ഡിഫറെൻറ്റ് റൂട്ട് എടുക്കുക എന്നുള്ളതായിരുന്നു നമ്മുടെ ഒരു ഉദ്ദേശം. ആ ഒരു എക്സ്പീരിയൻസ് അത് ഒരു കിടിലൻ എക്സ്പീരിയൻസ് തന്നെ ആയിരുന്നു. തടി ഇറക്കുന്നത് എൻ്റെ പൊന്നു പോലെ. ഇങ്ങോട്ട് മാറി ഞാൻ കാണിക്കാം. ഞാൻ വശം കൂടെ പോയി 2 ആനയെ കൂടെ നാട്ടിട്ട് വന്നു. തടി കണ്ട് തടി മാത്രം ഇരിക്കുന്നുണ്ടോ? ഇപ്പോൾ സ്പീഡായിട്ട് കാണിക്കുന്നുണ്ടോ? അതാണ് ആന. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. അടുത്ത വീഡിയോ കാണുന്നത് വരെ ബൈ.